സച്ചിദാനന്ദൻ്റെ ഏറ്റവും പുതിയ കവിത അയോധ്യ ഒരു ആത്മകഥം എന്നതാണ്. അത് ശ്രദ്ധേയമായി മാറുകയാണ്. അയോധ്യയുടെ വർത്തമാന മുഖം അനാവരണം ചെയ്യുന്ന കവിത എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്. കവിതയിലേക്ക്. ഒരു കാറ്റു ത്രേതായുഗത്തിൽ നിന്നെങ്ങോ വരുന്ന അതിൻതേരിൽ ഒരാളിറങ്ങുന്നു തലകുനിച്ചിതാ നിലകൊള്ളൂ രാമൻ തനിക്കറിയാത്ത കരുണ തോൽക്കയാൽ അയോധ്യയല്ലാത്തൊരയോധ്യയിൽ ആരോ തനിക്കായി തീർത്തൊരു സുവർണഗേഹത്തിൻ മൃതിയിൽ ചോരയിൽ ചവിട്ടി മർത്യനായി ഒരിക്കൽ സീതയ്ക്കായി കരഞ്ഞലഞ്ഞൊരാമിഴികൾ പിന്നെയും കലങ്ങുന്നിങ്ങനെ തകർത്തു നിങ്ങളെൻ പ്രിയദേവഗൃഹം ഉയർത്തി ഗർവിൻ്റെ തണുത്ത സ്മാരകം എനിക്കയോധ്യ തന്നരചനാകേണ്ട എനിക്കേറെ പ്രിയം വനവിജനത മതി വാഗത്തണൽ അവിടെ ചിന്നിയ ചുവന്ന പൂക്കളും അരികിൽ സീതയും പലരാഗം പാടും കിളികളും കാറ്റിൽ കറുപ്പും പച്ചയും കടുത്ത നീലയും കലർത്തും കേകയാൽ മഴ പെയ്യ്ക്കുന്ന മയിലും ജാനകിയുടെ മടിത്തട്ടിൽ ഇവൻ കിടക്കുമ്പോൾ അസൂയ പൂണ്ട പോൽ മിഴിയാൽ ഞങ്ങളെയൊഴിഞ്ഞ് ഇളമ്പുല്ലിൽ മൃദുലമായി താടിയുരയ്ക്കും മാനുകൾക്കരികിൽ രാവിൻ്റെ ഇരുട്ട് വെണ്മയാലുരുക്കി തത്തിടും മുയലിൻ കൂട്ടവും വനനികുഞ്ചത്തിൽ നിലാവു വീഴ്ത്തിടും രജതനാണയം പെറുക്കാൻ എന്ന പോൽ കുനിയും സീതയെ പിറകിൽ നിന്ന് ഞാൻ പുണരും നേരെ തെന്നുടലിൽ വീഴുന്നോരിലകളിൽ മഴ എഴുതി വെച്ചോരു പ്രണയകാവ്യവും പ്രിയയുടെ കണ്ണിൽ തിളങ്ങും വന്യവാസനതൻ തിങ്കളും അനുജന്മാരൊത്ത് സരയുവിൽ നീന്തിക്കുളിച്ചു താമര പറിച്ചൊരോർമ്മയും എനിക്കമ്പും വില്ലും മതിയായി ഇക്കൈയിൻ തലോടൽ പോരുമേ മെരുക്കാൻ സിംഹത്തെ തിരിച്ചു നൽകുക വിരഹതാപത്തിൽ പൊഴിച്ച കണ്ണുനീർ കഴച്ച കാലുകൾ എനിക്കു വേണ്ടിനി ശവങ്ങൾ പൂക്കും പോർക്കളങ്ങൾ ചക്രങ്ങളൊടിഞ്ഞ തേരുകൾ ഉദരത്തിൽ കുളിച്ചുടൽ വെടിഞ്ഞിടും കുതിരകൾ കാടുവെടിഞ്ഞ് മർത്തിരാം കൃതജ്ഞർക്കായി പിടഞ്ഞടിയുമാനകൾ കരളിൽ അമ്പുകൾ തറച്ച വൃക്ഷങ്ങൾ വിധവകൾ എന്നിൽ ചൊരിഞ്ഞ ശാപങ്ങൾ കറുത്ത വ്യോമത്തിൽ പുകവെളുപ്പിനാൽ കുറിക്കും ഉത്തരമറിയാ ചോദ്യങ്ങൾ മതി മതി തങ്കത്തടവറയിൽ ഞാൻ പിടയുന്നു വനം വിളിക്കയാണെന്നെ പണിതുകൂട്ടുവിൻ അയോധ്യയിൽ എന്നെ തളയ്ക്കുവാനുള്ള തടവറ നീളെ അവിടെയില്ല ഞാൻ ഇവിടെ ഓർമ്മതൻ വിടവിയിൽ സ്വപ്നനദിയിലാഴ്ന്നു ഞാൻ മനുഷ്യധർമ്മവും നൃപൻ്റെ കർമ്മവും രണഭൂവാക്കിയ വ്രണിതചിത്തം ഞാൻ അധികാരത്തിനായി പ്രണയം വിൽക്കുവാൻ ശപിക്കപ്പെട്ടോരു വെറും മനുഷ്യൻ ഞാൻ പ്രിയതമ ഭൂവിൽ മറഞ്ഞു താഴുമ്പോൾ അതിൽ നൊന്തു കണ്ണീർ പൊഴിക്കാൻ വയ്യാതെ എരിയും തന്മനം ജലപ്രവേശത്താൽ ശമിപ്പിക്കാൻ ശ്രമം നടത്തും ദുർബലൻ പരാജിതൻ ധർമ്മവിവശനാണു ഞാൻ മഹർഷി വാൽമീകി അകക്കണ്ണിൽ കണ്ട പരമപ്രേമത്തിൻ നിറകുടം രാമൻ അവൻ അലഞ്ഞിടുമനാഥർക്കാശ്രയം അവൻ മിത്രം ഭക്തന് അവിശ്വാസിക്കുമേ നരൻ്റെ ദുഃഖങ്ങൾ അവൻ്റേതേ സർവം പരൻ്റെ പട്ടിണി വിശപ്പവൻ എന്നും അവര വിദ്വേഷ ശിലകളാൽ തീർത്ത തടവറയല്ല എൻ ഭവനം കാരുണ്യം വ്യസനം വാത്സല്യം നിറഞ്ഞ ഹൃത്തല്ലോ ഇടറും തൊണ്ടയാൽ ഇതു പറഞ്ഞ് അവൻ മറഞ്ഞുപോയി പെരുമഴയിൽ മിന്നലായി ഇടറും തൊണ്ടയാൽ ഇതു പറഞ്ഞവൻ മറഞ്ഞുപോയി പെരുമഴയിൽ മിന്നലായി.
സച്ചിദാനന്ദൻ മാഷുടെ കവിത പുതിയ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ഉള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കവിതയുടെ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള മികച്ച ഇടപെടലായി മാറുന്ന കവിത. പണിതുകൂട്ടുവിൻ അയോധ്യയിൽ എന്നെ തളയ്ക്കുവാനുള്ള തടവറ നീളെ, അവിടെയില്ല ഞാൻ, ഇവിടെ ഓർമ്മതൻ വിടവിയിൽ സ്വപ്ന നദിയിൽ ആഴുന്നു ഞാൻ എന്നു പറയുന്ന സച്ചിദാനന്ദൻ മാഷുടെ രാമൻ. ഒരു കാലത്ത് കിരീടവും സിംഹാസനവും ഉപേക്ഷിച്ച് സരയുവിലാണ്ട രാമൻ ഇപ്പോൾ പറയുന്നു, ഞാൻ അയോധ്യയിൽ പണിത തടവറയിൽ ഇല്ല എന്ന്. സച്ചിദാനന്ദൻ മാഷ്ക്ക് അഭിവാദനങ്ങൾ.